ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മുടെ വീട്ടിൽ നമ്മുടെ കോഴിയിട്ട വലിയ മുട്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. ആദ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇടാൻ പോകുന്നത് കുരുമുളകാണ്. കുരുമുളക് ഈ അമ്മിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനിടയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. കാരണം മുട്ട പൊട്ടിച്ചത് സ്ഥലമല്ല. അപ്പോൾ അവനും മുട്ട പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അവനും മുട്ട പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ 2 മുട്ടയാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. ഒന്നാ ഫസ്റ്റ് കാണിച്ച വലിയ എഗ്ഗും പിന്നെ നോർമലായിട്ടുള്ള ഒരു എഗ്ഗും. അങ്ങനെ 2 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ എഗ്ഗ് ഓംലേറ്റ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബായ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Okay.